അനൻസ് ലൈഫ് സ്റ്റൈൽ ആൻഡ് കുക്കിങ്ങിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഹായ്, നമ്മുടെ കപ്സേൻ്റെ ചെമ്പ് ഞാൻ പൊട്ടിച്ച എന്താ മണം എന്നറിയോ? നല്ല അടിപൊളി കപ്സയാണ്. നമ്മളെ കപ്സ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. മോൻ്റെ ബർത്ത്ഡേക്ക് ഉണ്ടാക്കുന്ന കപ്സ എൻ്റെ വീഡിയോ ഞാൻ ഇടാമെന്ന് പറഞ്ഞിരുന്നു. ആ വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം കപ്സ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ 2 കിലോ റൈസാണ് എടുത്തിരിക്കുന്നത്. കപ്സ റൈസ് തന്നെയാണിത്. ബസ്മതി റൈസ് പോലത്തെ നീണ്ട അരിയാണ്. അപ്പം അത് 2 കിലോൻ്റെ പാക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കഴുകി വാരി വെള്ളത്തിൽ കുതിർക്കാൻ വെക്കാം. നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് ഞാനിത് കുതിർക്കാൻ വേണ്ടി വെക്കുന്നത്. പിന്നെ അത് അരി അവിടെ കുതിർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ മസാല പുരട്ടി വെക്കാം. അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്ന് അതാണ് ഞാനിപ്പോൾ മസാലയായിട്ട് ഇതിലോട്ട് ചേർക്കുന്നത്. പിന്നെ അതിലോട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പും പിന്നെ കപ്സ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കപ്സ മസാല നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കടകളിൽ മേടിക്കാൻ കിട്ടും. പിന്നെ ഒരു മുറി നാരങ്ങയുടെ നീരും കൂടെ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടിത് പുരട്ടി, അതും നമ്മുടെ അരി കുതിർന്ന് വരുന്ന അത്രയും സമയം തന്നെ നമുക്ക് ചിക്കനും പുരട്ടി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചിക്കനിൽ ഉപ്പും എരിവും ഒന്നും പിടിക്കില്ല. നമ്മൾ അരിൻ്റെ ഒപ്പം തന്നെ ഇട്ടിട്ടാണ് നമ്മൾ ചിക്കനും വേവിക്കുന്നത്. അതുകൊണ്ടാണ്. പക്ഷേ ഞാനിതിൽ വേറൊരു ചെറിയൊരു മാറ്റം വരുത്തുന്നുണ്ട്. അതെന്താ നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടു നോക്കുക, അപ്പം അറിയാം. ചിക്കൻ സാധാരണ അരിയുടെ ഒപ്പം തന്നെ ഇട്ടിട്ടാണ് കപ്സ ഉണ്ടാക്കാറ്. അപ്പം നമുക്ക് അത് അവിടെ നിന്ന് മസാല പിടിക്കട്ടെ. അപ്പം അരിയൊക്കെ കുതിർന്ന് ചിക്കനൊക്കെ മസാല പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു ചെമ്പ് വെച്ചിട്ടുണ്ട്. ആ ചെമ്പിലോട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം ഇട്ട് ഞാനൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. പിന്നെ ഞാൻ അതിലോട്ട് ചേർക്കുന്നത് സവോള ഒരു മീഡിയം, ഒരു അത്യാവശ്യം വലിയ സവോള ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ട്. ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റൊന്നും ഇടേണ്ട നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാനിടുന്നതാണ്. റൈസ് ഒന്ന് കളർഫുള്ളാവാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. കപ്സയിൽ സാധാരണ എല്ലാവരും ഒന്നും ക്യാരറ്റൊന്നും ചേർക്കാറില്ല, ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ലാസ്റ്റ് ഇട്ട് കൊടുത്ത് എന്തിനാന്ന് വെച്ചാൽ പച്ചമുളക് അധികം വഴന്ന് പോകണ്ട, അതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് വരണം അതിന് വേണ്ടിയിട്ടാണ് പച്ചമുളക് ലാസ്റ്റ് ഇട്ട് കൊടുത്തത്. ക്യാപ്സിക്കം ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അത് ലാസ്റ്റ് നമുക്ക് റൈസ് ഇട്ട് വെന്ത് ഒരു പകുതി വേവാകുമ്പം ക്യാപ്സിക്കം ഇട്ട് കൊടുത്താൽ മതി. ഓവറായിട്ട് കുക്കാവണ്ട ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നെങ്കിൽ. ഇതെല്ലാം നന്നായിട്ട് വാടി വന്നതിന് ശേഷം നമുക്ക് ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പാത്രത്തിന് 2 പാത്രം വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് 1 പാത്രം കറക്റ്റ് അരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ 2 പാത്രം വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ചിക്കൻ സ്റ്റോക്കാണിത്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു 2 എണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും. പിന്നെ ഇത് കപ്സ മസാല തന്നെയാണ്. കുറച്ചുകൂടെ കപ്സ മസാല ഞാൻ റൈസിലോട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനിൽ നമ്മൾ ഓൾറെഡി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ റൈസിലോട്ടും കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങയുടെ നീരും വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കണം. നാരങ്ങ നീര് ചേർത്ത് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ കപ്സ റൈസിന്. നാരങ്ങ നീരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കനിൽ പുരട്ടി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇതിലും ഒരു ചെറിയൊരു നാരങ്ങയാണ് ഞാൻ പിഴിഞ്ഞ് ചേർത്ത് കൊടുത്തത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്ക് ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കി ഇത് വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെക്കാം. വെള്ളം അവിടെ ഇരുന്ന് തിളച്ച് വരുന്ന നേരം കൊണ്ട് നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ഞാൻ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, വേറൊരു രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ചിക്കൻ്റെ ആ അരപ്പും അതിൽ പുരട്ടി വെച്ചിരിക്കുന്ന അരപ്പും ഉപ്പും ഒന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ടൊന്ന് ഒത്തിരി വേവിക്കുന്നൊന്നുമില്ല, നല്ലപോലെ വേവിക്കുന്നൊന്നുമില്ല, ഒരു പകുതി വേവിൽ നിന്ന് ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് വെള്ളത്തിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഈ ചിക്കൻ തിന്നാനൊരു രസവും ഉണ്ടാവില്ല. നമ്മൾ റൈസിനകത്തുനിന്ന് ചിക്കൻ കഴിക്കുമ്പം ചിക്കന് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇങ്ങനെ വറുത്തിട്ട് ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ചിക്കൻ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചിക്കന് നല്ല ഉപ്പും എരിവും പുളിയും ഒക്കെ നല്ല മസാലയുടെ ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ചിക്കനെല്ലാം ഒന്ന് വറുത്തെടുക്കട്ടെ.
അപ്പോൾ നമ്മളെ റൈസ് അരി ഞാൻ ഇട്ട് കൊടുത്തിരുന്നു. ഇടുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ ബർത്ത്ഡേ വീഡിയോൻ്റെ മറ്റുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയിൽ കൂടിയാണ് ഞാനിത് റൈസ് ഉണ്ടാക്കുന്നത്, കപ്സ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അരി ഇടുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും അരി ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അതൊന്ന് അരിയിട്ട് തിളച്ച് വന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മളെ ഈ അരിക്ക് നല്ല വേവുള്ള അരി ആയതുകൊണ്ട് കുതിർത്താണെങ്കിലും അത്യാവശ്യം കുറച്ച് വേവുണ്ട്. അപ്പോൾ ഞാൻ അതിലോട്ട് ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കുകയാണ്. അരി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് നോക്കണം. ഞാൻ ഒന്നുകൂടെ അടച്ച് വെച്ച് ഒരു 5 മിനിറ്റും കൂടെ അതൊന്ന് തിളപ്പിക്കുകയാണ്. വെള്ളം ഒന്ന് പകുതി വറ്റി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. വറുത്ത് വെച്ചിരിക്കുന്ന നമ്മളെ ചിക്കൻ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ആ ചിക്കൻ വറുത്ത എണ്ണയോട് കൂടി തന്നെയാണ് ഞാനത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ആ ചിക്കൻ വറുത്ത എണ്ണയും എല്ലാം കൂടി കടന്ന റൈസ് വേകുമ്പം. പിന്നെ അതിലോട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു 2 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തുള്ളൂ. അത് നിർബന്ധമൊന്നുമില്ല, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നന്നായിട്ട് ഇളക്കിയിട്ട് ഞാനതൊന്ന് ദമ്മിടുന്നുണ്ട്. ഒന്ന് വെള്ളം ഒന്ന് നെകക്കെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് ഞാനതിലോട്ട് ദമ്മിട്ട് വെക്കുകയാണ്. കനലൊക്കെ കോരി ഞാൻ ദമ്മിട്ട് വെച്ചു. ദമ്മ് പൊട്ടിക്കുകയാണ്. കണ്ട നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കബ്സ റൈസ് റെഡി ആയി വന്നിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കട്ടെ. നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒത്തിരി മസാലയൊക്കെ ഉണ്ടാക്കി കുറേ പണിയാണ്. കബ്സേൻ്റെ റൈസ് ഉണ്ടാക്കാൻ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ കബ്സ റൈസ് ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കബ്സ ഉണ്ടാക്കുമ്പോൾ ചിക്കൻ വറുത്തിട്ടൊന്ന് ഉണ്ടാക്കി നോക്കൂ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മൾ ബർത്ത്ഡേക്ക് ഉണ്ടാക്കിക്കൊണ്ട് ബീഫ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കബ്സയ്ക്ക് മയണൈസും പിന്നെ നമ്മുടെ മുളകും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കപ്പയുണ്ട്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഞെക്കണം. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുകയും വേണം. അപ്പോൾ ഞാൻ പുതിയൊരു വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, സീ യു. ഇഷ്ടപ്പെട്ടോ? അടിപൊളി.